friends, welcome to Sainu's Wonderland. എപ്പോഴും നമ്മൾ വീട്ടിലൊക്കെ ചിക്കൻ മുളക് പൊടിയൊക്കെ ഇട്ടല്ലേ വെക്കുന്നത്. ഇന്ന് നമുക്ക് തേങ്ങ അരച്ചൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാൻ അതിനകത്ത് കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ, ഒരു സവാളയും ഒരു ചെറിയ തക്കാളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ചിക്കൻ. ഇപ്പോൾ മസാല ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം, ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം വരുന്ന പെരിഞ്ജീരകപ്പൊടിയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാം. ഇനി നമ്മുടെ ചിക്കനും കൂടി ഇട്ടെടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ട് നമുക്കൊരു 10-15 മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് നമ്മുടെ വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ തേങ്ങ അരച്ച് വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നമുക്കിത് ഏത് ഫുഡിൻ്റെ കൂടെ കഴിച്ചാലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.